ورحمة الله. بسم الله الرحمن الرحيم الحمد لله رب العالمين. اللهم صل وسلم على عبدك ورسولك محمد الأمين وعلى آله وأصحابه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيق إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله. ثم نلايا രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ സംഗമം തമ്പുരാൻ്റെ സ്വീകാര്യമായ ഒരു സൽക്രമമായി നാഥൻ നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. ഏറെ സന്തോഷകരമായ ഒരു സന്ദർഭത്തിലാണ് ഈ കൊച്ചു സംഗമം നടക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ സഹോദരൻ കരുവാടൻ മൂസ സാഹിബിൻ്റെ മംഗളപൂജയും എടത്തനാട്ടുകര വെള്ളയങ്കര അബ്ദുസലാം സാഹിബിൻ്റെ മകൻ അൻഷദും തമ്മിലുള്ള വിവാഹത്തിൻ്റെ വേളയാണ് ഇത്. ഇവരുടെ വിവാഹത്തിന് സ്വർണ്ണാഭരണം മാത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. വിവാഹിതരാകാനിരിക്കുന്ന വരനെയും വധുവിനെയും അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കോവിഡ് പ്രതിരോധ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ചിലയിടത്തൊക്കെ അതിൻ്റെ തീവ്രത കൂടി വരികയും അതിൻ്റേതായ നിയന്ത്രണങ്ങൾ അതാത് പ്രദേശങ്ങളിൽ ഇപ്പോൾ നിലനിൽക്കുകയും ചെയ്യുന്നു. നേരത്തെ നമുക്ക് പരിചയമില്ലാത്ത പല രീതികളും അതുകൊണ്ട് തന്നെ നാം ഇപ്പോൾ പരിചയിച്ച് വരികയാണ്. കോവിഡ് കാലഘട്ടത്തിലെ വിവാഹങ്ങളും മരണങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന അനുഭവങ്ങളാണ് എന്ന കാര്യം പ്രത്യേകം പറയേണ്ടത്. ഈ പശ്ചാത്തലത്തെ അനുസ്മരിച്ചത് നമ്മുടെ ഈ സംഗമത്തിൻ്റെ പരിമിതികളെ ഓർമ്മപ്പെടുത്താനും അതിൻ്റെ സങ്കീർണതയെ നിങ്ങളെ ഉത്ബോധിപ്പിക്കാനും വേണ്ടിയാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ എല്ലായിടത്തും നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന ഉത്ബോധനം കുടുംബത്തിൽ സുരക്ഷിതരായിരിക്കുക എന്നതാണ്. കുടുംബത്തിൽ സമാധാനവും സുരക്ഷിതത്വവും അനുഭവിക്കാൻ കഴിയുമോ എന്നത്, അവിടെയാണ് സുരക്ഷിതമായിരിക്കാൻ കഴിയുക എന്നത് ഇന്ന് ലോകം അംഗീകരിച്ച ഒരു വസ്തുതയാണ്. കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ടു വന്ന ഏറ്റവും വലിയ മുദ്രാവാക്യം ഓരോരുത്തരും അവനവൻ്റെ വീട്ടിലേക്ക് തിരിച്ചു കയറുക എന്നതാണ്. ഇത് പറഞ്ഞത് ഇസ്ലാമിക അധ്യാപനത്തിൻ്റെ ഒരു മർമ്മം, ഒരു പക്ഷെ വിവാഹവുമായി ബന്ധപ്പെട്ട മർമ്മവും ഈ പറഞ്ഞ ഒരു വസ്തുതയാണ്. വിവാഹത്തിൻ്റെ ലക്ഷ്യം നിർണയിച്ചു കൊണ്ട് വിശുദ്ധ ഖുർആൻ സൂറ അർ-റൂമിൽ പഠിപ്പിച്ച വചനത്തിൽ തസ്കുനു ഇലൈഹ എന്നൊരു പ്രയോഗമുണ്ട്. എന്നാണ് മുഴുവൻ വാക്യം. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് അവൻ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഇണകളെ നിശ്ചയിച്ചു തന്നു എന്നത്. ഈ തസ്കുനു ഇലൈഹ, നിങ്ങൾ അവരിൽ നിന്ന് ശാന്തി നുകരുന്നതിന് വേണ്ടി, സമാധാനം അനുഭവിക്കുന്നതിന് വേണ്ടി. സക്കൻ എന്നാണ് പ്രയോഗം. വീട്ടിന് അറബി ഭാഷയിൽ മസ്കൻ എന്നാണ് പറയാ. അപ്പോൾ സുരക്ഷിതമായ സ്ഥലം, ശാന്തിയോടെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റിയ ഇടം വീടാണ്, കുടുംബമാണ്, കുടുംബത്തിന്റെ കൂടെയാവുക എന്നതാണ്. ഇത് ഇസ്ലാം മുമ്പിൽ വെക്കുന്ന ഒരു സന്ദേശം കൂടിയാണ്. വിവാഹത്തിന്റെ ലക്ഷ്യം സമാധാനപൂർണമായ, സുരക്ഷിതപൂർണമായ ജീവിതം സാധ്യമാവുക എന്നതാണ്. വജാല ബൈനക്കും അവത്തത്വം വറഹ്മ, അത് സാധ്യമാകുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്കിടയിൽ മവത്തത്തും റഹ്മത്തും നിർണയിച്ചിരിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള വികാരങ്ങളെ അള്ളാഹു നിങ്ങളുടെ മനസ്സിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്നു. നിങ്ങളിൽ അങ്ങനെയുള്ള വികാരങ്ങളെ അള്ളാഹു ഊട്ടി ഉറപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് പരസ്പര സ്നേഹത്തോടെ, കാരുണ്യത്തോടെ വർത്തിക്കുക, സമാധാനപൂർണമായി ജീവിതം നയിക്കുക. ഇന്ന ഫീദാലിക്കല ആയാതില്ലെ ഖൗമിയ തഫക്കറും, ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ഇതിൽ ഒരു ദൃഷ്ടാന്തമുണ്ട് എന്നും അതിൻ്റെ അവസാന ഭാഗത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നു. വിവാഹം യഥാർത്ഥത്തിൽ സുരക്ഷിതത്വത്തിൻ്റെ, സമാധാനത്തിൻ്റെ ഒരു വഴിയാണ്. വിവാഹത്തെ ആഘോഷപരമായും ആഹ്ലാദപരമായിട്ടുമാണ് കോവിഡിന് മുമ്പ് വരെ നമ്മളൊക്കെ അനുഭവിച്ചിരുന്നത്. ഇപ്പോഴാണെങ്കിൽ അത്തരമൊരു ആഹ്ലാദത്തിൻ്റെ, വിമർപ്പിൻ്റെ, അർമാദത്തിൻ്റെ, ദൂർത്തിൻ്റെ, ദുർവയത്തിൻ്റെ മുഖങ്ങൾക്ക് സാധ്യതയില്ലാതായി. തമ്പുരാൻ്റെ ഒരു ഇടപെടൽ അതിലുണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ ഒരു കഥ അത് പൗക്കത്തെ ദിബീരിനാൽ ഇല്ല ഇത്ര തീറു
നമ്മുടെ നിർണയങ്ങൾക്കും തീരുമാനങ്ങൾക്കും നമ്മുടെ പ്ലാനുകൾക്കും പദ്ധതികൾക്കും അപ്പുറത്ത് അള്ളാഹുവിന്റെ നിർണയങ്ങളുണ്ട്. ആ നിർണയമനുസരിച്ച് കഥാകഥനത്തിൽ കാര്യങ്ങൾ നടക്കുമെന്നതാണ്. അതനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യർ ചിന്തിക്കാനും അവന്റെ മനസ്സിനെ മതിക്കാൻ ഒതുക്കുമാറുള്ള ദൃഷ്ടാന്തങ്ങളും ഒക്കെ ആയിക്കൊണ്ട് ഓരോ പരീക്ഷണം നൽകിക്കൊണ്ടിരിക്കും. അത്തരം ഒരു പരീക്ഷണത്തിന്റെ ഘട്ടത്തിലാണ് നമ്മളുള്ളത്. യഥാർത്ഥത്തിൽ വിവാഹം അർമാദത്തിൻ്റെതോ ആഹ്ലാദത്തിൻ്റെതോ ആഘോഷത്തിൻ്റെതോ ദൂരത്തിൻ്റെതോ ആയ ഒരു സൗകര്യത്തിന് പറ്റുന്ന അല്ലെങ്കിൽ അതിൻ്റെ സന്ദർഭത്തിൽ ഒത്തുവരുന്ന ഒരു സംഗതിയായി മാറാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. ലക്ഷ്യപൂർണമായ ഒന്നായിരിക്കണം വിവാഹം. വിവാഹത്തിൻ്റെ പിന്നിൽ ഒരു നല്ല ഉദ്ദേശമുണ്ടാവണം. നമ്മുടെ വധൂവരന്മാർ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് വിവാഹത്തിൽ ഏർപ്പെടുന്നത് എങ്കിൽ അത് അവരുടെ ദീനിന്റെ പൂർത്തീകരണത്തിന് സഹായകമാകുന്ന ഒന്നാണ്. ഫഖദ് ഇസ്തഖമല ഇസ്മ ദീനിഹി എന്നാണ് ഇസ്ലാം അതിനെ കുറിച്ച് പഠിപ്പിക്കുന്നത്. ഒരാൾ തന്റെ ദീനിന്റെ പൂർത്തീകരണം ആഗ്രഹിച്ചുകൊണ്ട് ലക്ഷ്യം നിർണയിച്ചുകൊണ്ടാണ് വിവാഹം കഴിക്കുന്നത് എങ്കിൽ അത് മുഖേന അദ്ദേഹത്തിന്റെ ദീനിന്റെ പകുതി പൂർത്തിയാക്കാൻ കഴിയും. ബാക്കി പകുതിയിൽ അള്ളാഹുവിനെ സൂക്ഷിക്കട്ടെ എന്നാണ്. അപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ജീവിക്കുക, ഇഹലോകത്ത് സമാധാനപൂർണമായ ജീവിതം സാധ്യമാവുക, പരലോകത്ത് ഇവിടെ ഒരു വീട്ടിൽ സ്വസ്ഥമായി നമ്മൾ ജീവിക്കുന്നത് പോലെ നമ്മുടെ എല്ലാ പരിമിതിക്കകത്തും നാം സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുന്നത് പോലെ, ഏത് പ്രതിസന്ധിയിലും വീട്ടകത്തേക്ക് കയറി വരുമ്പോൾ സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത് പോലെ, സ്വസ്ഥത അനുഭവിക്കാൻ കഴിയുന്ന ഇടം വീട്ടകമാണ് എന്നതുപോലെ, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ സ്വർഗത്തിലും ഒരു ഭവനത്തിൽ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയണമെന്ന ലക്ഷ്യത്തോടുകൂടി അതിന് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് ലഭ്യമാകേണ്ടുന്ന ഔദാര്യങ്ങൾ ലഭ്യമാക്കാൻ പൂർണ്ണമായും ദീനിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകണം എന്നതുകൊണ്ട് എൻ്റെ ദീനിന്റെ പകുതി പൂർത്തിയാകുന്നത് എൻ്റെ ശാരീരികവും മാനസികവും അതുപോലെ തന്നെ വൈകാരികവുമായ അവസ്ഥകളെ യഥാവിധി ശാന്തതയോടുകൂടി സമാധാനത്തോടുകൂടി നിയമാനുസൃതം പൂർത്തീകരിച്ചുകൊണ്ട് ഒന്നിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ സാധ്യമാകുന്ന ദീനിന്റെ പൂർത്തീകരണത്തിന്റെ പകുതിയും ബാക്കി പകുതി അള്ളാഹുവിന്റെ കൽപ്പന പാലിച്ചുകൊണ്ട് ജീവിതവും സാധ്യമാകുമ്പോൾ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഇതുപോലെ ഒരു കുടുംബത്തിൽ വീട്ടിൽ നമ്മുടെ കുടുംബത്തിന്റെ കൂടെ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുമെന്ന വലിയ ലക്ഷ്യം വിവാഹത്തിന്റെ പിന്നിൽ അള്ളാഹു നിർണയിച്ചിട്ടുണ്ട്. ഈ ലക്ഷ്യം മറന്നുകൊണ്ടുള്ള പ്രയാണമാകുമ്പോഴാണ് വിവാഹത്തിൽ അതിര് കവിച്ചിട്ടുണ്ടാകുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ചെന്നു നിൽക്കുന്നത് പലപ്പോഴും ദീനിനപ്പുറത്തുള്ള പരിഗണനകളിൽ ആയി പോവാറുണ്ട് എന്ന യാഥാർത്ഥ്യം നമുക്കറിയാം. വിശദീകരിച്ച് പറയേണ്ടതില്ല. നമ്മുടെ നാട്ടിലെ രീതികളും ശൈലികളും കുറെ കാലമായി നടക്കുന്ന ഉത്ഭവങ്ങളും ഒക്കെ നന്നായിട്ട് ശ്രമിക്കുകയും അത് അറിയുകയും ചെയ്യുന്ന ആ ഒരു വിഭുത സദസ്സാണ് മുമ്പിലിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ലക്ഷ്യം മാറുന്നിടത്ത് വിവാഹ ജീവിതം പരാജയത്തിലായി പോകും. ഒരുവേള ആദ്യ കാലഘട്ടത്തിലുള്ള ആ സന്തോഷവും സ്നേഹവും ഒക്കെ പിന്നീട് മടുപ്പിന്റെ ചെടുപ്പിന്റെ അവസ്ഥയിലേക്ക് എത്തും. പിന്നീട് തർക്കവിതർക്കങ്ങളും അസ്വസ്ഥതയും അതൃപ്തിയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകും. ഈ അവസ്ഥകൾ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് വിവാഹ ജീവിതം, അത് മുഖേന നേടേണ്ടത് എന്താണ്, അതിൽ അള്ളാഹുവിന്റെ പിന്തുണയും കരുത്തും അള്ളാഹുവിന്റെ ബർക്കത്തും ഇതയുമൊക്കെ എപ്പോഴാണ് സാധ്യമാവുക എന്നിങ്ങനെയുള്ള മർമ്മപ്രധാനമായ വിഷയങ്ങളെ കുറിച്ച് ചിന്തയില്ലാതെ വരുമ്പോഴാണ് എനിക്ക് ഈ സദസ്സിലിരിക്കുന്ന ആളുകളോടും വിവാഹിതരാകാൻ പോകുന്ന ആളുകളോടും വിനയപുരസരം ഉണർത്താനുള്ളത്. ഇത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഒരു തീരുമാനത്തിന്റെ ഭാഗമാണ്. നമുക്കുള്ള റിസ്ക് അള്ളാഹു നിർണയിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. നമുക്ക് വന്നു ഭവിക്കുന്ന എന്തും അത് ഈ മഹാമാരി കാലഘട്ടത്തിലെ പരീക്ഷണമാകുന്ന ഈ കോവിഡ് രോഗം ഉൾപ്പെടെ എന്തും അള്ളാഹുവിന്റെ തീരുമാന പ്രകാരമാണ്. പ്രവാചകരെ അവരോട് പറഞ്ഞേക്കുക, ഞങ്ങളെ ഒന്നും ബാധിക്കുകയില്ല, അള്ളാഹു ഞങ്ങൾക്ക് വിധിച്ചതെന്തോ അതല്ലാതെ. അപ്പോൾ എല്ലാം അള്ളാഹുവിന്റെ ഒരു തീരുമാനത്തിന്റെ ഭാഗമാണ് എങ്കിൽ, ഈ വിശ്വാസം കലാകഥന്റെ ഭാഗമായി വിശ്വസിക്കുന്നവരാണ് എങ്കിൽ, നമ്മുടെ അന്നം എത്ര അളവിൽ എവിടെയൊക്കെയാണ് നമുക്കത് വിധിച്ചിരിക്കുന്നത് എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ നമ്മുടെ ഇണ തുണ അതും അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ ഭാഗമാണ്. നമ്മൾ കുടുംബങ്ങൾ പരസ്പരം കാണും, മക്കൾ പരസ്പരം കാണും, അങ്ങനെ നമ്മൾ നിശ്ചയം നടത്തും, അങ്ങനെ തീരുമാനം നടത്തും, വിവാഹ നിക്കാഹൊക്കെ നടത്തും. ഇതൊക്കെ അതിന്റെ നടപടിക്രമങ്ങളാണ്. പക്ഷെ ഓരോരുത്തരുമായിട്ട് ആര് ചേരണം, ആര് ആരുമായി ചേരണം എന്ന തീരുമാനം മുകളിലുണ്ട്. അപ്പോൾ അള്ളാഹു എനിക്ക് വിധിച്ച ഇണയാണ്, അള്ളാഹു എനിക്ക് വിധിച്ച തുണയാണ്, ഇത് അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ ഭാഗമാണ്. അള്ളാഹു നൽകിയ ഈ റിസ്കിനെ സന്തോഷത്തോടെ സ്വീകരിച്ച് അതിലെ സുഖ ദുഃഖങ്ങൾ പങ്കിട്ട് പരസ്പരം പൊരുത്തപ്പെട്ട് ഉള്ള അവസ്ഥയിലും ഇല്ലാത്ത അവസ്ഥയിലും ഇസ്ലാമിന്റെ വിശ്വാസത്തിന്റെ താല്പര്യങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ അവിടെ അവരുടെ ദീനിന്റെ പൂർത്തീകരണം സാധ്യമാകും, തമ്പുരാന്റെ ഹൈറും പറഞ്ഞതും സാധ്യമാകും. ഏറ്റവും നല്ല വിഭവമായിട്ട് ഈ ആൺകുട്ടിക്ക് അവന്റെ ഇണയും
ആ പെൺകുട്ടിക്ക് അവളുടെ തുണയും അല്ലാഹുവിൻ അനുഗ്രഹമായിട്ട് മാറും. ഏറ്റവും നല്ല വിഭവം ദീനുള്ള ദീനീ ബോധമുള്ള ഇണതുണകൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കുന്ന അവസ്ഥയിൽ അവർ പരസ്പരം ഒന്നാകുന്നു എന്ന ആ ഔദാര്യമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ പ്രതിസന്ധികളെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇല്ലാത്ത അവസ്ഥയിലും ഉള്ള അവസ്ഥയിലുമൊക്കെ പരസ്പരം സ്നേഹത്തോടുകൂടി അതിലുപരി കാരുണ്യത്തോടുകൂടി വർത്തിക്കാൻ സാധിക്കും. ഈ വക ബോധമില്ലാത്ത കുടുംബത്തിൽ വരെ ആണും പെണ്ണും വിവാഹിതരായാൽ ആദ്യകാലത്ത് നല്ല സ്നേഹത്തിൻ്റെതായ സന്തോഷത്തിൻ്റെതായ ഒരുപാട് അനുഭവങ്ങൾ കാണാം. പിന്നീട് ജീവിതത്തിൻ്റെ മുൾമുനകളുമായി ബന്ധപ്പെടുമ്പോൾ, അതിൻ്റെ കേറ്റ ഇറക്കങ്ങൾ വരുമ്പോൾ, അതിൻ്റെ പരുക്കൻ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പിന്നീട് പൊട്ടലും ചീറ്റലും അസ്വസ്ഥതയും ഉണ്ടായി മാറുന്ന അവസ്ഥയും കാണാം. ഇസ്ലാം പഠിപ്പിക്കുന്നു കേവല സ്നേഹമല്ല വേണ്ടത്, ആ സ്നേഹത്തോടൊപ്പം അബദ്ധത്ത് കാരുണ്യവും കൂടി വേണമെന്നാണ്. വജഅലബൈനക്കും മവദ്ദത്തം വറഹ്മ, നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും രണ്ട് വികാരങ്ങളെയും അള്ളാഹു സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. ഇത് എന്റെ ഇണയാണ്, ഇത് എന്റെ തുണയാണ്, ഇത് അള്ളാഹു എനിക്ക് വിധിച്ച പെണ്ണാണ്, ഇത് അള്ളാഹു എനിക്ക് നിശ്ചയിച്ച പുരുഷനാണ്, അള്ളാഹുവിന്റെ ദാനമാണ്, ഔദാര്യമാണ്, അവനെനിക്ക് നൽകിയതാണ് എന്നിങ്ങനെയുള്ള വിശ്വാസത്തിന്റെ വഴിയിലേക്ക് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഉണ്ടാകുന്ന കാരുണ്യത്തിന്റെ സ്നേഹത്തിന്റെ മനസ്സ്, ആ ഒരു കെമിസ്ട്രി വർക്ക് ചെയ്യുമ്പോഴാണ് ദാമ്പത്യം സന്തോഷപൂർണ്ണമാവുക. ഈ വസ്തുതയെ ഇസ്ലാം ഊന്നി ഊന്നി പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മർമ്മം ഉൾക്കൊണ്ടുകൊണ്ട് വിവാഹ ജീവിതത്തിലൂടെ തങ്ങളുടെ പാരത്രികമായ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഉതകും വിധം ദീനിയായ ഇസ്ലാമിന്റെ താല്പര്യങ്ങളെ മുറുകെ പിടിച്ച ഒരു ജീവിതം ഇന്ന് വിവാഹിതനാകാൻ പോകുന്ന ഈ സഹോദരനും സഹോദരിക്കും അള്ളാഹു ദാനം ചെയ്യുമാറാവട്ടെ. രണ്ട് കുടുംബങ്ങൾ ഒന്നാവുകയാണ് ഈ വിവാഹ ബന്ധത്തിലൂടെ. രക്തബന്ധത്തെയും വിവാഹബന്ധത്തെയും ഒരുപോലെ പരിഗണിച്ച മതമാണ് ഇസ്ലാം. ഈ രണ്ട് കുടുംബങ്ങളെയും ഈ നിക്കാഹിലൂടെ ഒന്നായി തീരാൻ പോകുന്ന ഈ രണ്ട് കുടുംബങ്ങളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വിവിധ ഒരു വിവാഹത്തിന് സാക്ഷിയാകാൻ അവസരം കിട്ടിയത് മുഖേന അള്ളാഹു നന്മയും അനുഗ്രഹിക്കുമാറാവട്ടെ. യാതൊരു ഉപാധിയും ഇല്ലാതെ ദീൻ്റെ താല്പര്യം പരിഗണിച്ചുകൊണ്ടുള്ള വിവാഹങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് അള്ളാഹുവിന്റെ കാരുണ്യത്തിന് മലക്കട സാന്നിധ്യത്തിന് സാക്ഷ്യം വഹിക്കുന്ന സദസ്സാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും അവന്റെ പുണ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവരനെയും വധുവിനെയും വധുവിനെയും അള്ളാഹു പ്രത്യേകം അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين ورحمنا بأنواع رحمتك يا أرحم الراحمين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين آمين برحمتك يا أرحم الراحمين.
Thank you.